ഹലോ ഓൾ, വെൽക്കം ടു ജ്ഞാന ലേണിംഗ്. 2x2 ക്യൂബിന്റെ സൊല്യൂഷൻ വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ റുബിക്സ് ക്യൂബ് അതിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് എന്നുള്ളത് ഒരു വീഡിയോ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ബേസിക് ട്യൂട്ടോറിയൽ വീഡിയോയും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് 2x2 ക്യൂബിന്റെ ഒരു സൊല്യൂഷൻ വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. സോ ജ്ഞാന ലേണിംഗ് ചാനൽ ഫസ്റ്റ് ടൈം ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ 2x2 ക്യൂബ്. സോ ഇതുപോലെയാണ് നമുക്ക് സോൾവ് ചെയ്ത് കിട്ടേണ്ടത്. അപ്പോൾ ഇതിൽ നമുക്ക് 6 ഫേസസ് ആണ് വരുന്നത്. 6 ഫേസസിൽ 6 കളേഴ്സ് ആയിട്ട്. ഇപ്പോൾ വൈറ്റിന് ഓപ്പോസിറ്റ് യെല്ലോ, ബ്ലൂവിന് ഓപ്പോസിറ്റ് ആയിട്ട് ഗ്രീൻ, റെഡിന് ഓപ്പോസിറ്റ് ആയിട്ട് ഓറഞ്ച്. നമ്മളൊരു 3x3 റുബിക്സ് ക്യൂബിൻ്റെ കോർണർ പീസസ് മാത്രം വരുന്നതാണ് 2x2 ക്യൂബ്. ഓക്കെ, അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഫസ്റ്റ് ഇതുപോലെ ഒരു 2x2 ക്യൂബ് സോൾവ് ചെയ്തിട്ട് 3x3ലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനും പറ്റും. ഇനി ഇതിൽ നമുക്ക് പിന്നെ അറിയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർണർ പീസസ് ആണ്. അപ്പോൾ 3 കളറുള്ള പീസസ് മാത്രമാണ് ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഇതിൻ്റെ ഫേസസ്. ഇനി നമുക്ക് ഇതിന് റൊട്ടേഷൻസ് ആണ് ഇനി അടുത്തത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇതിന് വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫേസിന് ഇത് റൈറ്റ് ആണ്, ലെഫ്റ്റ്, അപ്പ്, ഡൗൺ, ഫ്രണ്ട്, ബാക്ക്. അതിന് ഓരോ ലെറ്റേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ പറയുക. റൈറ്റ് R, ലെഫ്റ്റ് L, ഫ്രണ്ട് F, ബാക്ക് B, അപ്പ് U, ഡൗൺ D. ഇനി ഇതിൻ്റെ റൊട്ടേഷൻസ്. ഇപ്പോൾ റൊട്ടേഷൻസ് എന്ന് പറയുമ്പോൾ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ആണ് ഇതിന് റൊട്ടേഷൻസ് വരുന്നത്. അതിന് ഓരോ നൊട്ടേഷൻസും ഉണ്ട് ഓരോ സൈഡിനും. ഇപ്പം നമുക്കത് നോക്കാം. ഫസ്റ്റ് ഞാൻ റൈറ്റിൻ്റെ റൊട്ടേഷനാണ് പറയുന്നത്. ഇപ്പം റൈറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇത് ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുന്നതിനാണ് R എന്ന് പറയുന്നത്. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ R. ഇനി ആൻറ്റി ക്ലോക്ക് വൈസ്, അതായത് ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അത് ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുന്നതിനെ R' R', R ഇൻവേഴ്സ് പറയാറുണ്ട്. അതായത് ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ചു കഴിഞ്ഞാൽ R'. ഇനി നമ്മൾ ലെഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ L എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്ലോക്ക് വൈസ് L. ഇനി L' അല്ലെങ്കിൽ L', L ഇൻവേഴ്സ് എന്ന് പറയുന്നത് ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് തിരിക്കുന്നത്. ഓക്കെ, ഇനി ഫ്രണ്ടിലാണെങ്കിൽ ഇവിടെ ഒരു ക്ലോക്ക് ആണെങ്കിൽ ഇത് എങ്ങനെയായിരിക്കും? F എന്ന് പറയുന്ന ക്ലോക്ക് വൈസ്, F' അല്ലെങ്കിൽ F', F ഇൻവേഴ്സ് എന്ന് പറയുന്ന ആൻറ്റി ക്ലോക്ക് വൈസ്. ബാക്കിലും അതേപോലെ ഇവിടെ ഒരു ക്ലോക്ക് വരുമ്പോൾ ബാക്കിൽ വരുന്നത് B. അപ്പോൾ B എന്ന് പറയുന്നത് ഇങ്ങനെ വരും, B ഇൻവേഴ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ വരും. ഇനി U മുകളിൽ, അപ്പോൾ U എന്ന് പറയുന്ന ക്ലോക്ക് വൈസ്, U' അല്ലെങ്കിൽ U', U ഇൻവേഴ്സ് എന്ന് പറയുന്നത് ആൻറ്റി ക്ലോക്ക് വൈസ്. ഇനി താഴെയാണെന്നുണ്ടെങ്കിൽ D. അപ്പോൾ Dയിൽ ക്ലോക്ക് വൈസ്, D' എന്ന് പറയുന്ന ആൻറ്റി ക്ലോക്ക് വൈസ്. ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ റൊട്ടേഷൻസ് വരുന്നത്. ഇനി ഇത് സോൾവ് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ നന്നായിട്ട് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്കിത് സൊല്യൂഷൻ ചെയ്യാനായിട്ട് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്, ഒരുപാട് അൽഗോറിതംസ് ഉണ്ട്. അപ്പം ഞാൻ അതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളതാണ് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ഇതിൽ നമുക്ക് 4 സ്റ്റേജ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ സൊല്യൂഷനെ കാണാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ ഒരു ബോട്ടം ഫേസ് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഏത് കളർ വേണമെങ്കിലും ആക്ച്വലി നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ എപ്പോഴും വൈറ്റ് ആണ് എടുക്കാറുള്ളത്. ഒരു ബോട്ടം ഫേസ് നമ്മൾ കറക്റ്റ് ചെയ്യണം. ബോട്ടം ഫേസ് കറക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബോട്ടം ലെയറും കറക്റ്റായിട്ട് വരണം. ബോട്ടം ഫേസിനോടൊപ്പം തന്നെ ബോട്ടം ലെയറും കറക്റ്റായിട്ട് വരണം. അതാണ് സ്റ്റേജ് 1. അതിനുശേഷം നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ടോപ്പ് ഫേസ് കറക്റ്റ് ചെയ്യുക. അതിന് ഒരു അൽഗോരിതം ഉണ്ട്. അതിനുശേഷം ടോപ്പ് ലെയർ കറക്റ്റ് ചെയ്യുക. അതിനും ഒരു അൽഗോരിതം ഉണ്ട്. പിന്നെ ജസ്റ്റ് ഒരു അറേഞ്ചിങ്. അപ്പം 4 സ്റ്റേജ് ഉണ്ടെങ്കിലും 3 അൽഗോരിതം മതി. ഫസ്റ്റത്തെ നമ്മൾ ബോട്ടം ഫേസ് ചെയ്യാൻ ഒരു അൽഗോരിതം ഉണ്ട്. അതിനുശേഷം ടോപ്പ് ഫേസ് ചെയ്യാൻ ഒരു അൽഗോരിതം ഉണ്ട്. ടോപ്പ് ലെയർ ചെയ്യാൻ ഒരു അൽഗോരിതം ഉണ്ട്. പിന്നെ ജസ്റ്റ് അറേഞ്ചിങ് മാത്രമാണ്. അപ്പോൾ 3 ചെറിയ അൽഗോരിതംസ് മാത്രം യൂസ് ചെയ്ത് നമുക്കിത് സോൾവ് ചെയ്യാം. സോ ഞാൻ പറഞ്ഞു, ഞാൻ വൈറ്റ് നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അത് ഡൗൺ ഫേസ് ആണെങ്കിലും ബോട്ടം ഫേസ് ആണെങ്കിലും നമ്മൾ ഫസ്റ്റ് അത് പിടിക്കുമ്പോൾ മുകളിലാക്കി പിടിക്കുക. അതിനുശേഷം നമുക്കത് ഡൗൺ ഫേസ് ആയിട്ട് കൊണ്ടുവരാം. സോ വൈറ്റ് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത്? ഈ ഒരു ഫേസ് കംപ്ലീറ്റ് വൈറ്റ് ആക്കുവാണ് വേണ്ടത്. അപ്പോൾ വെറുതെ വൈറ്റ് ആക്കിയാൽ പോരാ. ഇത് വൈറ്റ് ആകുന്നതിനോടൊപ്പം തന്നെ ഞാൻ എന്താണ് പറഞ്ഞത്, ഈ ഒരു ലെയറും കറക്റ്റായിട്ട് വരണം. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ വൈറ്റ് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അപ്പം ഇനി ഇതേപോലെ ഒരു വൈറ്റ് ബ്ലൂ വേണം ഇവിടെയും വരാൻ. അപ്പം അങ്ങനെ ഒരു വൈറ്റ് ബ്ലൂ കോമ്പിനേഷനിലുള്ള കോർണർ പീസ് എവിടെയാണെന്ന് നോക്കുക. ഇവിടെയുണ്ട്. അതിനെ നമുക്ക് ഇവിടേക്കാണ് കൊണ്ടുവരേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ടത് വെക്കാം. ഇനി അൽഗോരിതം യൂസ് ചെയ്യണം. അൽഗോരിതം എന്ന് പറയുന്ന ഇതാണ് R', D', RD.
അതായത് ആർ ഇൻവേഴ്സ് ഡി ഇൻവേഴ്സ് ആർ ഡി, ആർ പ്രൈം ഡി പ്രൈം ആർ ഡി. ഇപ്പം അത് മുകളിലേക്ക് വന്നില്ലേ? ഇനി തിരിക്കുക. ഇനി ഇവിടെയാണ്, ഇവിടെ ഒരു വൈറ്റ് ഓറഞ്ച് ഉണ്ട്. ഇനി നമുക്കൊരു വൈറ്റ് ഓറഞ്ച് ആണ് ഇവിടെ കൊണ്ടുവരേണ്ടത്. സോ വൈറ്റ് ഓറഞ്ച് പീസിന് നമുക്ക് ഇതിൻ്റെ തൊട്ട് താഴെ, അപ്പോൾ ഇവിടെ കറക്റ്റ് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എഗെയിൻ സെയിം അൽഗോരിതം, ആർ പ്രൈം ഡി പ്രൈം ആർ ഡി. ഒരു പ്രാവശ്യം ചെയ്ത് കിട്ടിയില്ലെങ്കിൽ എഗെയിൻ അത് റിപ്പീറ്റ് ചെയ്യുക. ആർ പ്രൈം ഡി പ്രൈം ആർ ഡി, ആർ പ്രൈം ഡി പ്രൈം ആർ ഡി, ആർ പ്രൈം ഡി പ്രൈം ആർ ഡി, ആർ പ്രൈം ഡി പ്രൈം ആർ ഡി. ചിലപ്പോൾ ഒരു 3 or 4 ടൈംസ് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. സോ കറക്റ്റായി. ഇനി നെക്സ്റ്റ് വൈറ്റ് ഗ്രീൻ ആണ്. അപ്പം ഇനി ഒരു വൈറ്റ് ഗ്രീൻ പീസ്, ഓക്കെ റെഡി. വൈറ്റ് ഗ്രീൻ ഈ കോർണറിൽ കൊണ്ടുവന്നു. സെയിം അൽഗോരിതം, ആർ പ്രൈം ഡി പ്രൈം ആർ ഡി. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വൈറ്റ് ഫേസ് കറക്റ്റായി, ഒപ്പം ഈ ഒരു ലെയറും കറക്റ്റായിട്ട് വന്നു. ഇതാണ് ഇമ്പോർട്ടൻ്റ്. നമ്മൾ വൈറ്റ് ഫേസ് മാത്രം നോക്കരുത്. ഇത് കറക്റ്റായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കി ചെയ്യുന്ന സ്റ്റെപ്സ് കറക്റ്റ് ആവില്ല. ഇനി ഇതിനെ നമ്മൾ ബോട്ടം ആയിട്ട് പിടിക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ബോട്ടം ഫേസും റെഡിയായി, ബോട്ടം ലെയറും റെഡിയായി. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സ്റ്റേജ് കഴിഞ്ഞു. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോപ്പ് ഫേസ് കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് 2-3 കേസ് വരാം. അതായത് ഒന്നില്ലെങ്കിൽ നമുക്ക് ടോപ്പ് ഫേസ് എന്ന് പറഞ്ഞാൽ എന്താണ്, വൈറ്റിന് ഓപ്പോസിറ്റ് യെല്ലോ ആണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ ഒരു യെല്ലോവും ഇവിടെ വരാത്തൊരു കേസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു യെല്ലോ വരുന്ന കേസ് ഉണ്ടാവാം, അല്ലെങ്കിൽ 2 യെല്ലോ വരുന്ന കേസ് ഉണ്ടാവാം, കോർണറിൽ യെല്ലോ വരുന്ന കേസ് ഉണ്ടാവും. ഏതാണെങ്കിലും യൂസ് ചെയ്യേണ്ട അൽഗോരിതം സെയിം ആണ്. അപ്പോൾ ഇതിൽ ഓരോന്നിലും വെക്കുന്ന പൊസിഷൻ മാത്രമാണ് ഡിഫറെൻറ്റ്. ഇപ്പോൾ ഒരു യെല്ലോ ഇല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആ യെല്ലോ ഉണ്ടാവും, അതിനെ എടുത്തിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കീപ്പ് ചെയ്യാം. ഒരു യെല്ലോ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഈ പൊസിഷനിൽ തന്നെ കറക്റ്റായിട്ട് വെക്കാം. 2 യെല്ലോ വരികയാണെങ്കിലും എപ്പോഴും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തിട്ട് അൽഗോരിതം യൂസ് ചെയ്യുക. അത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവും. അൽഗോരിതം എന്ന് പറയുന്നത് നോട്ട് ചെയ്തോളൂ, ആർ യു, ആർ പ്രൈം യു, ആർ യു ടു ആർ പ്രൈം. ഇതാണ് ചെയ്യേണ്ടത്. ദാറ്റ് ഈസ് ആർ യു, ആർ പ്രൈം യു, ആർ യു ടു ആർ പ്രൈം. ഓക്കെ, ഇപ്പം കറക്റ്റായി വന്നു, യെല്ലോ കറക്റ്റായിട്ട് വന്നു. ഇവിടെ നമുക്ക് ഇനി ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ ബോട്ടം ലെയറും ഇപ്പം ഇതിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ കേസിലും ഇതേപോലെ വന്നോളണം എന്നില്ല. ഓക്കെ, അപ്പോൾ ആ ടോപ്പ് ഫേസിൽ തന്നെ ടോപ്പ് ഫേസ് യെല്ലോ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ലെയർ കറക്റ്റ് ആവാത്തൊരു കേസും കൂടെ ഉണ്ട്. അപ്പോൾ ആ കേസിൽ എങ്ങനെയാണ് വരിക എന്നുള്ളത് നോക്കാം. അതായത് നമ്മൾ യെല്ലോ ഫേസ് കറക്റ്റായി, പക്ഷേ ഈ ലെയർ കറക്റ്റ് ആവാതെ വരുന്ന കേസാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ തന്നെ ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം മാത്രം കറക്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ അത് എന്താണെന്ന് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബോട്ടം ഫേസുമായിട്ട് കറക്റ്റാക്കി വെക്കാം. ഇപ്പം നമുക്ക് ഇവിടെ ഒരു ഫേസ് കറക്റ്റാണ്, വൈറ്റ് കറക്റ്റാണ്, യെല്ലോ കറക്റ്റാണ്. ബാക്കി ഇനി ഇവിടെയൊക്കെ നമുക്ക് ശരിയാക്കണം. അപ്പം അതിന് നമുക്ക് ഇനി ഒരു അൽഗോരിതം കൂടെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറക്റ്റ് ആയിട്ടുള്ള ഭാഗം ബാക്ക് സൈഡിലേക്ക് വെക്കാം. ബാക്ക് സൈഡിലേക്ക് വെച്ചിട്ട് അൽഗോരിതം യൂസ് ചെയ്താൽ മതി. അൽഗോരിതം ഇതാണ്, ആർ പ്രൈം എഫ്, ആർ പ്രൈം എഫ് ടു, ആർ യു പ്രൈം, ആർ പ്രൈം എഫ് ടു, ആർ ടു. സോ ഞാനത് ചെയ്യാം. ഇതിങ്ങനെ ബാക്കിലേക്ക് വെച്ചിട്ട് ആർ പ്രൈം എഫ്, ആർ പ്രൈം എഫ് ടു, ആർ യു പ്രൈം, ആർ പ്രൈം എഫ് ടു, ആർ ടു. ഓക്കെ, സോ ഇപ്പോൾ ഇതെല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ജസ്റ്റ് ഇതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഗ്രീൻ ഗ്രീനിലേക്ക്, ഓറഞ്ച് ഓറഞ്ചിലേക്ക്, ബ്ലൂ ബ്ലൂയിലേക്ക്, റെഡ് റെഡ്. അപ്പോൾ അത് കറക്റ്റായി. ഇനി ഒരു കേസും കൂടെ അവിടെ വരാം. അതായത് നമ്മൾ ഈ യെല്ലോ മാത്രം ചെയ്തിട്ട് ഇവിടെ എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് വരുന്നൊരു കേസും വരാം. അപ്പോൾ അപ്പോഴും ഇതേ അൽഗോരിതം യൂസ് ചെയ്താൽ മതി. ഒരു പ്രാവശ്യം ആ അൽഗോരിതം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രം 2 കളർ ഈക്വൽ ആയിട്ട് വരും. അപ്പോൾ അതിനെ ബോട്ടം ലെയർ ആയിട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് അതിനെ ബാക്ക് സൈഡിലേക്ക് വെച്ചിട്ട് ഈ അൽഗോരിതം ചെയ്താൽ മതി. അപ്പോൾ ടോപ്പ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ എല്ലാ പോസിബിലിറ്റീസും ഏതാണെന്നുണ്ടെങ്കിലും അൽഗോരിതം സെയിം ആണ്. അത് അറേഞ്ച് ചെയ്യുന്നതിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ഓക്കെ, സോ ഇത്രയും സിമ്പിൾ ആണ് ഈ ഒരു 2x2 ക്യൂബ് സോൾവ് ചെയ്യാനായിട്ട്. ജസ്റ്റ് 3 അൽഗോരിതം മാത്രം യൂസ് ചെയ്താൽ മതി. ഓക്കെ, താങ്ക് യു.